ഹലോ, ഫിറോസ് ഹിയർ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു വാട്ടർ പമ്പ് ജെറ്റ് വാഷിനെ പറ്റിയാണ്. ഇതൊരു ഞാൻ വാങ്ങിയത് 25 പൗണ്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ബേസിക്കലി ഞാൻ വാങ്ങിയത് എൻ്റെ അലോട്ട്മെൻറ്റിലുള്ള വാട്ടറിങ്ങും മറ്റു പരിപാടികളും അതുപോലെ ക്ലീനിങ്ങും ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് നോർമലി കാർ വാഷിന് അതിനൊക്കെ വരുന്നൊരു സംഭവമാണ് ഓൺലൈനിൽ. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം ഇത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വരുന്നത് ഈ പൈപ്പാണ്. ഇത് നമുക്ക് നമ്മുടെ വാട്ടർ ടാങ്കിലേക്ക് ഇടാനുള്ള പൈപ്പാണ്. പിന്നെ ഇത് ജെറ്റ് വാഷിനായിട്ട് പിന്നെ ഹാൻഡ് കണ്ണിലേക്കും കണക്ട് ചെയ്യാനുള്ളതാണിത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ വാട്ടർ ഫിൽറ്ററുകൾ. ഈ മോട്ടറിലേക്ക് ചെളിയൊന്നും കയറാതിരിക്കാൻ വേണ്ടിയുള്ളതാണ്. പിന്നെ ഈ കാണുന്നതാണ് ചാർജർ. ഈ ഭാഗം മറ്റേ കാറിലേക്ക് കണക്ട് ചെയ്യും, അല്ലെങ്കിൽ എന്നിട്ട് ഈ ഭാഗം മോട്ടറിലേക്ക് കണക്ട് ചെയ്യും. അലോട്ട്മെൻറ്റിൽ സോളാർ പവർ ഉള്ളതുകൊണ്ട് ഞാൻ അതിൽ യൂസ് ചെയ്യാനാണ് പരിപാടി. പിന്നെ ഇതാണ് ഹാൻഡ് ഗൺ. ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയിൽ മെയ്ഡ് ചെയ്ത സാധനമാണ്. കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നുണ്ട്. ഏതായാലും നമ്മളിത് കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് ഇത് എന്താണ് എൻ്റെ അഭിപ്രായം, എങ്ങനെ വർക്ക് ചെയ്തു എന്നുള്ള വിവരമാണ് നമ്മളിത് പറയാൻ പോകുന്നത്. ഓക്കെ, അതുപോലെ ഇതാണ് നമ്മുടെ മോട്ടർ. ചുള്ളന് അത്യാവശ്യം പവർ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇതിൽ എഴുതിയിട്ടുള്ളത് 80 വാട്ടാണ് ഇതിൻ്റെ പവർ. 12 വോൾട്ടിൽ വർക്ക് ചെയ്യും. വാഷിംഗ് മെഷീൻ എന്നൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. നോക്കി കാണാണ്ടോ ഇത്. ഓക്കെ, പിന്നെ ഉള്ളത് നമുക്കിവിടെ ഉള്ള യൂസ് മാനുവൽ ആണുള്ളത്. അപ്പോൾ ഇതാണ് സാധനം. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു പ്രോപ്പർലി. സോ ഇത് ഇത് കറണ്ടിൻ്റെ പവർ കൊടുക്കുന്നു. ഇത് മോട്ടറാണ്. ഇത് മറ്റേ ടാങ്കിലേക്ക് ഉണ്ട് പൈപ്പ്. അതുപോലെ ഇത് ഹാൻഡ് ഗണ്ണിലേക്കുള്ള കണക്ഷനും. അപ്പോൾ ഏതായാലും ഇത് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ലെറ്റ്സ് ഡു ഇറ്റ്. സോ ലെറ്റ്സ് സ്റ്റാർട്ട്. ഇതാണ് നമ്മുടെ മോട്ടർ കണക്ഷൻ. About somewhere there to wash the hand. This one. Baba is leaking. അപ്പോൾ കഥയുടെ രത്നച്ചുരുക്കം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ജെറ്റ് വാഷ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഇതൊരു എന്താ പറയുക, ഒരു വാട്ടറിന് കുറച്ച് പ്രഷർ തരുന്നുണ്ട്. വിതൗട്ട് മറ്റേ ലൈനിലെ പ്രഷർ ഇല്ലെങ്കിലും ഇത് പ്രഷർ തരുന്നുണ്ട് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ 25 പൗണ്ടിന് ഇത് കിട്ടിയല്ലോ. അതിൽ ഒരു 5-8-9 മീറ്റർ പൈപ്പ് മാത്രമുണ്ട്. അപ്പോൾ ഈ മോട്ടർ എന്ന് പറഞ്ഞാൽ ചെറിയ പവറുള്ള മോട്ടറാണ്. എന്നാൽ എൻ്റെ കാര്യങ്ങൾ നടക്കാത്തത് ഫൈനാണ്. കാരണം എനിക്ക് ഈ ടാങ്കിൽ നിന്നാണ് സ്റ്റോർ ചെയ്ത വെള്ളം കൊണ്ട് എല്ലാം നനക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായിരുന്നു എന്ന് കരുതുന്നു. ഓക്കെ, ഇത് ഞാൻ ജസ്റ്റ് തൽക്കാലം സെറ്റപ്പാണ്. എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടല്ലോ എന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള സെറ്റപ്പാണ്. ഇത് പ്രോപ്പറായി കണക്ട് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ കൂടെ ഇതിലൊക്കെ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.